ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്ലൈമാണ്. അപ്പോൾ ഞാൻ കുറേ ആയത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസിലൊക്കെ ഉണ്ടാകുന്ന ഒരു പശയാണ്, ക്യാമലിൻ്റെ പശയാണ് ഇട്ടത്. ഇത് 100 ml ആണ്. 100 ml ന് 65 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കുറഞ്ഞ വിലക്ക് തന്നെ നമുക്ക് ഇത്രയും വലിയ ബോട്ടിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ കുറേ ഉണ്ടാകും. പിന്നെ നമുക്ക് വേണ്ടത് ഫെവി ഗമ്മാണ്. ഇത് 35 രൂപയുടെ ഒരു വലിയ ബോട്ടിലാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഞാൻ കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് ട്യൂബ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആക്രിലിക് കളർ വേറെ ആയിട്ടും ബോട്ടിലുള്ളതൊക്കെ എടുക്കാം. പിന്നെ ഒരു ബൗളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ഒരു സ്പൂണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ക്യാമലിൻ്റെ ഗ്ലൂ നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമുക്ക് എത്ര എമൗണ്ട് സ്ലൈം വേണം അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഗ്ലൂ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ലൈം ഉണ്ടാക്കുന്ന വീഡിയോ കുറേ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലൂ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു കളറിലാണ് ഈ ഒരു ഗ്ലൂ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫെവി ഗമ്മ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫെവി ഗമ്മ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാം. ഇത് വളരെ കുറച്ച് മതി ഫെവി ഗമ്മ്. നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഫെവി ഗമ്മ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ആക്ടിവേറ്ററായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഫെവി ഗമ്മാണ്. അപ്പോൾ ഈ ഫെവി ഗമ്മ് ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കാണാം ഇതിങ്ങനെ ഒരു സ്ലൈം രൂപത്തിലായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, നല്ല വിട്ട് വിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫെവി ഗമ്മ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നല്ല മിക്സ് ചെയ്താലാണ് ഈ ഒരു സ്ലൈമ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കളർ നമ്മൾ ഈ ഫെവി ഗമ്മ് ആഡ് ചെയ്യുന്നതിന് മുമ്പേ ആഡ് ചെയ്യണം. ഞാനത് വിട്ടുപോയി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനതിന് ശേഷമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്ലൂ ഒഴിച്ച് അപ്പോൾ തന്നെ നമ്മൾ ഈ കളർ ആഡ് ചെയ്യണം. ഫെവി ഗം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ കളർ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ വൈറ്റ് ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ കണ്ടില്ല ഇതിങ്ങനെ വിട്ട് വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനിയും ഇതിലേക്ക് ഫെവി ഗം ആഡ് ചെയ്യാം. അപ്പോൾ ഫെവി ഗം ഒഴിക്കുന്നതിനനുസരിച്ചായിരിക്കും ഈ ഇത് സ്ലൈമ് റെഡിയായി വരുന്നത്. അപ്പോൾ കണ്ടില്ല ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല വിട്ട് വരുന്നൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അതാ ഈ ഒരു ഇതിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊരു ഒട്ടലുണ്ട് കേട്ടോ, ഞാൻ കൈ കൊണ്ടൊക്കെ തൊട്ട് നോക്കി. അപ്പോൾ നല്ല ഒട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫെവി ഗം ഒക്കെ ഒന്ന് ആക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്താണൊരു ഇതേ ഗ്ലൂ വെച്ചിട്ട് തന്നെ ഒന്ന് ആദ്യം വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അത് നല്ല നമ്മൾ ഉണ്ടാക്കി അപ്പോൾ തന്നെ നല്ല ഒരു ഒട്ടലൊക്കെ ഉണ്ടായിരുന്നു, ലൂസും എല്ലാം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറയുക, ഒരു ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് സ്ലൈമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇത് കുറച്ചൊരു ഒട്ടലൊക്കെ ഉണ്ട്. നമ്മൾ കൈമലാക്കി നോക്കിയാൽ കൈമൽ ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ സ്ലൈമ് രൂപത്തിൽ വന്നിട്ടുമുണ്ട്. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാൽ ഇത് ചിലപ്പം സ്ലൈമായി വരും. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയ ആ സ്ലൈമ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നമ്മൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ കൈമലൊന്നും ഒട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ഒട്ടുന്നൊക്കെ ഉണ്ട്, കൈമൽ ആവുന്നൊക്കെ ഉണ്ട്. ഇത് സ്ലൈമ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ആ ഫെവി ഗം ഒഴിച്ചുകൊണ്ട് സ്ലൈമ് രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ല കൈമലൊക്കെ ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഫെവി ഗം ആഡ് ചെയ്യാം. ഫെവി ഗം കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഇത് ഒരു ദിവസം കഴിഞ്ഞാൽ റെഡി ആവും. കണ്ടില്ല കയ്യിലിട്ട് ഇങ്ങനെ ആക്കാനൊക്കെ കഴിയുന്നുണ്ട്, പക്ഷെ കൈമൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുള്ളൂ. ഒട്ടിപ്പിടിക്കുകയല്ല, കൈമൽ നമ്മുടെ ആ ഒരു
കളറൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നല്ല സ്ലൈം രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ടത്. കൈകൊണ്ടൊക്കെ അങ്ങനെ ആക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാനൊരു ദിവസം മുമ്പ് ഉണ്ടാക്കിയ അത്. ഇത് ഞാനൊരു ഓറഞ്ച് കളറ് വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നല്ല സ്ലൈം രൂപത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കയ്യിലൊക്കെ ആക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് കുറച്ച് നമ്മളെ കയ്യിലൊട്ടുന്നൊക്കെ, ഇത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ കയ്യിലൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റെഡിയായി. ഇനി ഞാൻ എന്താ ഫെവിഗമ്മും മറ്റേ ഗ്ലൂവും മാത്രം വെച്ചിട്ടൊന്ന് ആക്കി നോക്കുകയാണ്, കളർ ആഡ് ചെയ്യാതെ. അപ്പോൾ അങ്ങനെ ആക്കി നോക്കുമ്പോഴും ഒരു ഒട്ടലൊക്കെ ഉണ്ട്. കയ്യിലാക്കി നോക്കുമ്പോൾ ഒട്ടലൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ഇതിൽ തന്നെ സ്ലൈമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലൂ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. കയ്യിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒട്ടലൊക്കെ ഉണ്ട്, എന്നാലും സ്ലൈമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റേ സ്ലൈമ്, നമ്മുടെ ഞാൻ ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ച സ്ലൈമ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസിലൊക്കെ കണ്ടിരുന്നത് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഞാനും വിചാരിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കിയത് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.